ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, മത്തായിയുടെ സുവിശേഷം 16:24 തിരുവചനത്തിൽ ഈശോ ഇങ്ങനെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്: ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. ഇതൊന്നുകൂടി വായിക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം: ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ തന്നെ പരിത്യജിക്കണം, എന്നിട്ട് ദൈവം കൊടുത്ത തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ, ഈശോയെ അനുഗമിക്കട്ടെ എന്നാണ് പറയുന്നത്. 14 വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണല്ലോ. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ രക്ഷ, ഇതാണല്ലോ നമ്മളെപ്പോഴും പറയാറുള്ളത്. ഈ കുരിശ് കുരിശ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതം തന്നെ ഒട്ടുമിക്ക പേർക്കും ഒരു കുരിശാണ്. ഒഴുക്കിനെതിരെയുള്ള നീന്തലാണ് കുരിശായി മാറുന്നത്. ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഈശോയിനെ അനുഗമിക്കണമെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശെടുക്കണം. അതൊരു വല്ലാത്ത നിർദ്ദേശമാണ്. അല്ലാതെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഭംഗിയായി നടന്ന് നല്ല സുഖത്തിലിരുന്ന് ഈശോയുടെ ശിഷ്യനാകാം ശിഷ്യയാകാം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് ഈ വചനം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ ഈ കുരിശ് മാറ്റാൻ വേണ്ടി നമ്മൾ ഓടി നടക്കുന്നത് ഒരു തെറ്റല്ലേ എന്ന് തോന്നിപ്പോകും. അതായത് കർത്താവ് അനുവദിച്ച് തരുന്നതാണല്ലോ നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ വേദനകളും, അത് രോഗമായാലും മാനസികമായ പ്രശ്നമായാലും എന്തൊക്കെ സാമ്പത്തിക പ്രശ്നമായാലും മറ്റുള്ളവരിൽ നിന്നുള്ള ചതി, വഞ്ചന, നിന്ദനങ്ങൾ, തെറ്റിദ്ധാരണകൾ, ആരും മനസ്സിലാക്കാത്ത അവസ്ഥ, ഇതെല്ലാം കുരിശാണ്. കുരിശ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിൻ്റെയും എതിരായിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് കുരിശ്. അങ്ങനെ നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ ചിലപ്പോൾ ജീവിത പങ്കാളി നമ്മുടെ ഒരു കുരിശായി മാറും, മരണം വരെയുള്ള കുരിശ്. കാരണം നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ടായിരിക്കും ഈ ജീവിത പങ്കാളി എപ്പോഴും പെരുമാറുന്നത്. ഒരു ചെറിയ ഉദാഹരണത്തിന്, ഒരു പങ്കാളി വിചാരിക്കുകയാണ് എൻ്റെ ജീവിത പങ്കാളി എന്നെ ഒന്ന് സ്നേഹിക്കണം. പക്ഷേ ജീവിത പങ്കാളിക്കാണെങ്കിലോ ഈ വ്യക്തിയെ സ്നേഹിക്കാനേ കഴിയുന്നില്ല. മറ്റുള്ള എല്ലാ വ്യക്തികളെയും സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ കുരിശല്ലേ? വലിയ കുരിശാണ്. മക്കൾ വിചാരിക്കുകയാണ് അമ്മ എന്നെ സ്നേഹിക്കണം. പക്ഷേ അമ്മ സ്നേഹിക്കുന്നില്ല, അമ്മ സഹോദരിയെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്. ചുരുക്കി പറഞ്ഞ പക്ഷപാതം എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഒരു മകളോട് അല്ലെങ്കിൽ ഒരു മകനോട് കൂടുതൽ സ്നേഹം, മറ്റുള്ള മക്കളെ ചിലപ്പോൾ ഒഴിവാക്കുന്ന അവസ്ഥ, ഇത് വലിയ കുരിശാണ് അല്ലേ? ഇങ്ങനെ പറയുമ്പോൾ എന്നെ കേൾക്കുന്നവർ വിചാരിക്കും, പിന്നെ സ്വന്തം മക്കളെ ആരാണ് ഇങ്ങനെയൊക്കെ സ്നേഹിക്കാതിരിക്കുക? ഉണ്ടെന്നേ, അത് അനുഭവത്തിൽ കേട്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കുരിശുകളെക്കുറിച്ച് പറയുന്നത്.
നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടായ ഈ ഒരു വിഷമമാണ് കുരിശ്. ഞാനിപ്പോൾ വിചാരിക്കുന്നത് എനിക്ക് കുറച്ച് ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്, വേദനകൾ, സഹിക്കാൻ കഴിയാത്ത വേദന, രോഗാവസ്ഥ. ഞാൻ എപ്പോഴും പറയും ഈ ഒരു കുരിശ് മാറിക്കിട്ടിയാൽ മതി. വേദന കൂടുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്, ആ കുരിശിലൂടെയാണ് ആത്മാക്കൾ രക്ഷപ്പെടുക എന്ന് എനിക്കറിയാം. ഈ കുരിശ് ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെക്കണം എന്നുള്ളതും അറിയാം. പക്ഷെ വേദനിക്കുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു പോകും ഈ കുരിശൊന്ന് മാറ്റിക്കിട്ടിയെങ്കിൽ. അങ്ങനെ ഓരോരുത്തർക്കും പല പല കുരിശുകളുണ്ട്. ജീവിത പങ്കാളി ഒരു കുരിശായി മാറി മരണം വരെ ചുമന്ന് നടക്കുന്നവരുണ്ട്. സ്നേഹിക്കുന്നവരൊക്കെ നമ്മെ തിരിഞ്ഞുകുത്തി പോകുമ്പോൾ അതൊക്കെ നമുക്കൊരു കുരിശായി മാറും. കാരണം നമ്മളും സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ, തിരിച്ച് സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാണ് മനുഷ്യനും ദൈവവും വിശുദ്ധരും തമ്മിലുള്ള വ്യത്യാസം. നമ്മളെപ്പോഴും തിരിച്ച് പ്രതീക്ഷിക്കും സ്നേഹം. നമ്മൾ സ്നേഹം കൊടുത്താൽ നമ്മെ സ്നേഹിക്കണം, നമ്മൾ ആത്മാർത്ഥത കൊടുത്താൽ നമുക്കും ആത്മാർത്ഥത കിട്ടണം, നമ്മൾ അവരെ നോക്കി ചിരിച്ചാൽ അവരും നമ്മെ നോക്കി ചിരിക്കണം എന്നുള്ളത് ഒരു സാധാരണ നിയമം പോലെയാണ് നമ്മൾ മനസ്സിൽ കരുതി വച്ചിരിക്കുന്നത്. നമ്മൾ വിശ്വസിച്ചാൽ അവരും നമ്മളെ വിശ്വസിക്കണം. പക്ഷേ ഇതൊന്നുമല്ല സംഭവിക്കുക, എല്ലാം വിപരീതമായിട്ടായിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. അപ്പോൾ ഈ വചനം ഓർക്കാം, മത്തായി 16:24, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈ കുരിശെടുക്കുക കുരിശെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അതിൻ്റെ മുന്നേ തന്നെ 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 പരിത്യജിക്കണം. ഇപ്പോൾ തന്നെ ഒരു ഫോണിൽ കുറച്ച് നേരം ഒരാൾ സംസാരിക്കുകയായിരുന്നു. ഒരു കൂട്ടായ്മയായിട്ട് ജീവിച്ചതാ, പക്ഷേ അവിടെ നിന്നും ഇതാ പോവുകയാണ്. എന്തുകൊണ്ടാണെന്നോ ആ കൂട്ടായ്മ ജീവിതം ഒരു കുരിശായി മാറി. എങ്ങനെയാണ് കുരിശായിട്ട് മാറുന്നത്? ഞാൻ വിചാരിക്കുന്നത് പോലെ അവരാരും എന്നെ അംഗീകരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്ന ജോലിക്ക് എന്നെ നിയമിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്ന സ്ഥലത്ത് എനിക്ക് കുറച്ച് നാൾ കൂടി താമസിക്കണമെന്നുണ്ട്, അതിന് എന്നെ അനുവദിക്കുന്നില്ല. എല്ലാം എത്തിച്ചേരുന്നത് ഞാൻ ആഗ്രഹിച്ചതുപോലെ നടന്നില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെ നടക്കാതാകുമ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോകും. പ്രിയ കൂട്ടുകാരെ, ഈശോ എന്താണ് പറയുന്നത്? നീ എൻ്റെ പിന്നാലെ വരാൻ, എൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നീ തന്നെ തന്നെ പരിത്യജിക്കണം, നിൻ്റേതായിട്ട് ഒരു ഇഷ്ടവും പാടില്ല എന്നാണ് ഈശോ പറയുന്നത്. ക്രിസ്താനുകരണം വായിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. ക്രിസ്താനുകരണം ഇങ്ങനെ പറയുകയാണ്, നിന്നെ തന്നെ പരിത്യജിക്കുക, കുരിശെടുത്ത് ക്രിസ്തുവിനെ അനുഗമിക്കുക. ഇന്ന് ഫോൺ ചെയ്ത വ്യക്തിയോട് ഞാൻ പറഞ്ഞു, നീ ഒന്നും ആഗ്രഹിക്കണ്ട, നീ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോഴല്ലേ ആ ആഗ്രഹം നടക്കാതാകുമ്പോൾ വിഷമമാകുന്നത്. ദൈവം എന്താഗ്രഹിക്കുന്നോ അത് നടക്കട്ടെ. എന്നിട്ട് ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞു. ഇപ്പോൾ എനിക്ക് ഈ രോഗം മാറി നല്ല സുഖമായി ജീവിക്കണം എന്ന് ഞാൻ ഒരു വശത്ത് ആഗ്രഹിക്കുന്നു. പക്ഷേ ദൈവം അങ്ങനെയല്ല ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇത്ര ടൈം ഈ പിരീഡിൽ ഈ വ്യക്തി ഈ ജീവിതം ഇത്ര സഹനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ കുരിശ് ഞാൻ ഏറ്റെടുക്കണ്ടേ? ദൈവത്തിനെ സ്നേഹിക്കുന്നു, ഈശോയെ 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 എന്നൊക്കെ വിളിച്ചിട്ട് ഈശോയുടെ ഇഷ്ടത്തിനല്ല മുൻതൂക്കം കൊടുക്കുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത് എങ്കിൽ
പിന്നെ നമ്മളെങ്ങനെയാണ് ഈശോയുടെ ശിഷ്യരാവുക? ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, ബാഹ്യമായ യാതൊന്നും ആഗ്രഹിക്കാതിരുന്നാൽ സമാധാനമുണ്ടാകും. എൻ്റെ പിന്നാലെ വരിക, ഞാൻ മാർഗവും സത്യവും ജീവനുമാണ്. ഒരു ചൈനീസ് പഴമൊഴിയുണ്ട്, ഒരു കുരിശ് നമ്മൾ 3 കൊല്ലം 3 വർഷം സഹിച്ചാൽ പിന്നെ കുരിശ് നമ്മെ എടുത്തുകൊണ്ട് പോവും. ഈ 3 വർഷം നമ്മൾ ആ കുരിശെടുക്കണം, അത് കഴിയുമ്പോൾ കുരിശ് നമ്മളെയും ചുമന്നുകൊണ്ട് പൊക്കോളും. വളരെ ശരിയാണ്. അതായത് 3 വർഷം ഒരു കുരിശ് നമ്മൾ ക്ഷമയോടുകൂടെ സഹിച്ചാൽ പിന്നെ നമുക്ക് അത് ഒരു കുരിശായി മാറുകയില്ല, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും. അതിനാണ് ഈ തന്നെ തന്നെ പരിത്യജിക്കുക എന്ന് പറയുന്ന കാര്യം നടക്കണം. നമുക്കൊന്നും ആഗ്രഹിക്കാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റണം. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്, അതാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ ചൊല്ലുന്നത്. അങ്ങയുടെ ഹിതം ഇവിടെ നടക്കട്ടെ, അവിടുത്തെ പോലെ ഇവിടെ ആകട്ടെ. അങ്ങനെയാകുമ്പോൾ ഈശോനാഥ അങ്ങ് അരുളി ചെയ്യുകയും വാഗ്ദത്തം നൽകുകയും ചെയ്തതുപോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കുരിശ് സ്വീകരിച്ചിരിക്കുന്നു, അങ്ങയുടെ തൃക്കരങ്ങളിൽ നിന്നും ഞാനത് സ്വീകരിച്ചിരിക്കുന്നു, മരണം വരെ ഞാനത് വഹിക്കും എന്ന് പറയാൻ പറ്റണം. ഒരു നല്ല സന്യാസിനിയുടെ ജീവിതം യഥാർത്ഥത്തിൽ കുരിശാണെന്ന്. പുറകോട്ട് തിരിയാൻ പാടില്ല, കുരിശ് ഉപേക്ഷിച്ച് പോകാനും നിവൃത്തിയില്ല. കാരണം കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ, കുരിശേ രക്ഷ. ഇങ്ങനെയൊരു കുരിശിന് നമ്മുടെ ജീവിതത്തിൽ ഈശോ തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കുരിശിനെ ഞാൻ സ്വീകരിക്കും എന്ന് നമുക്ക് തീരുമാനിച്ചാലോ? പ്രിയ കൂട്ടുകാരെ, കുരിശിൻ്റെ തിരുനാൾ വരുമ്പോൾ നമുക്ക് കുരിശിനോട് പറയാം, ഈശോ തരുന്ന കുരിശുകളെല്ലാം സഹിക്കാനുള്ള ശക്തി എനിക്ക് നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന്. നമ്മുടെ കേരളത്തിൽ കുരിശിൻ്റെ പള്ളികൾ 1-2 പള്ളികൾ പ്രത്യേകമായി തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ളത് എനിക്കറിയാം. വേറെയും കുരിശിൻ്റെ നാമത്തിലുള്ള പള്ളികളുണ്ടായിരിക്കാം. എനിക്കറിയാവുന്ന 2-3 കുരിശ് പള്ളികളെയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നത്. കോഴിക്കോട് നഗരമധ്യത്തിൽ മാവൂർ റോഡ് ജംഗ്ഷനിലുള്ള സാന്താക്രൂസ് ദേവാലയം, അവിടെ ഒരു കുരിശുപള്ളിയുണ്ട്. ഈ സാന്താക്രൂസ് എന്ന പോർച്ചുഗീസ് പദത്തിന് വിശുദ്ധ കുരിശ് എന്നാണ് അർത്ഥം കേട്ടോ. ഇവിടെ ഒരു കപ്പേള പോലെയാണ്, ധാരാളം ആളുകൾ അവിടെ വന്ന് പ്രാർത്ഥിക്കും. ഈ കുരിശ് പള്ളി ഉണ്ടാകാൻ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് ഗോവക്കാരായ ചെമ്പോട്ടികൾ താമസിച്ചിരുന്നൊരു സ്ഥലമായിരുന്നത്രേ ഇത്. അവർ പടുത്ത ശവക്കല്ലറയുടെ മുകളിൽ സ്ഥാപിച്ച കരിങ്കല്ലിൽ പോർച്ചുഗീസുകാർ കുരിശ് കൊത്തിവെച്ചു. പിന്നീട് കുരിശിനെ വണങ്ങാൻ തുടങ്ങിയെന്നാണ് ഒരു കഥ, ഒരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം ഇങ്ങനെയാണ്, നിറയെ പുല്ല് വളർന്നിരുന്ന ഇവിടെ പുല്ലരിയാനെത്തിയ ഒരു സ്ത്രീയുടെ അരിവാൾ കല്ലിൽ തട്ടി പെട്ടെന്ന് കല്ലിൽ നിന്ന് രക്തം പൊടിഞ്ഞു. അതറിഞ്ഞ് ഓടിക്കൂടിയ ഭക്തർ ദൈവീക സാന്നിധ്യം അറിഞ്ഞ് ഈ കൽക്കുരിശിനെ വണങ്ങാൻ തുടങ്ങി. 800 വർഷത്തെ പഴക്കം കണക്കാക്കിയിരിക്കുന്ന കുരിശുപള്ളി പണ്ട് മുതൽക്കേ ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നുവെന്ന് ചരിത്ര രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. 1886 തുടക്കത്തിൽ ഗോവക്കാരനായിരുന്ന ആന്റണി ഫെർണാണ്ടസ് എന്നൊരു കൊപ്ര വ്യാപാരി ഒരു ഓലഷെഡ് കെട്ടി കുരിശ് സ്ഥാപിച്ച് പ്രാർത്ഥന നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം അത് കോഴിക്കോട് രൂപതയ്ക്ക് വിട്ടുകൊടുത്തു. ഈ കൈമാറൽ സമയത്ത് പ്രസ്തുത പള്ളിയിൽ മാസത്തിലൊരിക്കൽ ദിവ്യബലി അർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആഴ്ചയിൽ 4 ദിവസവും കുരിശുപള്ളിയിൽ വിശുദ്ധ കുർബാനയുണ്ട്.
ജാതി മത വർഗവർണ്ണ ഭേദ്യമെന്ന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ കൊച്ചു ദേവാലയത്തിലെത്തുന്നു. ഈ കൊച്ചു പള്ളിയിൽ, പള്ളി എന്ന് പറഞ്ഞാൽ ഒരു കപ്പേള, അത്രയേ ഉള്ളൂ വലിപ്പം. അവിടെ ഞാനും പോയിട്ടുണ്ട്. എപ്പോഴും മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ മുമ്പിൽ എല്ലാം മറന്ന് കുരിശിലാണ് രക്ഷ, കുരിശേ രക്ഷ എന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുന്ന ആളുകളെ കാണാം. അറിയില്ല, ഇവർക്കൊക്കെ വലിയ ആശ്വാസം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ഈ കുരിശിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. അതല്ലെങ്കിലും നമുക്കറിഞ്ഞുകൂടെ, കുരിശ് ഈശോയുടെ ചിഹ്നമല്ലേ? ഈ കുരിശിലൂടെയല്ലേ കർത്താവ് രക്ഷ നമുക്ക് നേടിത്തന്നത്? അതുകൊണ്ട് എന്ത് ഭാരമാണെങ്കിലും ഈ കുരിശിലിറക്കി വെച്ച് പോകാൻ ധാരാളം ആളുകൾ അവിടെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിശയിച്ച് പോയിട്ടുണ്ട്. എന്തുമാത്രം ആളുകളാണ് ഈ മെഴുകുതിരിയും കൊണ്ടുവരുന്നത്! 800 വർഷം പഴക്കമുള്ള ഈ കുരിശ് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ആ കുരിശിന്മേൽ ഗ്രീക്ക് ഭാഷയിലുള്ള ചില എഴുത്തുകളൊക്കെയുണ്ട്. ഈ കുരിശിനെ അത് കണ്ട് കിട്ടിയപ്പോൾ തന്നെ, അതായത് 15-ാം നൂറ്റാണ്ടിൽ തന്നെ 300 വർഷത്തോളം പഴക്കമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കുരിശ് പലർക്കും ആശ്വാസം പകരുന്നുണ്ട് എന്നാണ് അവിടെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിന് ജാതി മത വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഞങ്ങളവിടെ പോയപ്പോൾ എല്ലാ മതത്തിലുള്ളവരും വന്ന് കുരിശിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് കണ്ടു. കുരിശിനെ നമുക്ക് ധ്യാനിക്കാം. ജീവിതത്തിൽ കുരിശുകളില്ലാത്തവർ ആരുമില്ല. ഞാൻ ഇത്രയും പ്രായത്തിനിടയ്ക്കിൽ ഒരിക്കൽ പോലും ഒരാളെ കണ്ടുമുട്ടിയിട്ടില്ല, കുരിശില്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയെ. എല്ലാവരുടെ ജീവിതത്തിലും കുരിശുകളുണ്ടാകും. ആ കുരിശ് സഹിക്കാനുള്ള ശക്തി ലഭിക്കുക എന്നതാണ് പ്രധാനം. തന്നെയുമല്ല ഈ കുരിശിൻ്റെ മഹത്വം മനസ്സിലാക്കാനുള്ള ജ്ഞാനവും നമുക്ക് ലഭിക്കണം. ഈ കുരിശിലൂടെ നടന്നാലേ നമുക്ക് സ്വർഗം കിട്ടുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരൊറ്റ കുരിശും ഒട്ടും കൈമോശം വരാതെ എല്ലാം സഹിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ കുരിശ് സഹിച്ചാലുണ്ടല്ലോ, ആ സഹനമുണ്ടല്ലോ, അത് ആത്മാക്കളുടെ രക്ഷയ്ക്കായും പാപികളുടെ മാനസാന്തരത്തിനായും നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായും കാഴ്ചവെക്കാനുള്ള നിധികളാണ് ജീവിതത്തിൽ ഈശോ നമുക്ക് തരുന്ന കുരിശുകൾ. അതിൻ്റെ പേരാണ് സഹനമെന്ന്. സഹനം മറച്ചിട്ടാൽ അതിൻ്റെ പേരാണ് സ്നേഹമെന്ന്. ഈശോയുടെ സ്നേഹം ആ കുരിശിൽ നോക്കിയാൽ കാണാം. എന്തുമാത്രം സ്നേഹമാണ് ഈശോയുടെ ഹൃദയത്തിൽ മനുഷ്യരോട്! പ്രിയ കൂട്ടുകാരെ, നമുക്ക് കുരിശിനെ പുൽകാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.